നമ്മളെല്ലാവരും ഫ്രിഡ്ജ് നന്നായിട്ട് സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലേ. ചിലരുടെ പ്രശ്നമാണ് ഫ്രിഡ്ജിൽ നിന്ന് ബാഡ് സ്മെല്ല് അനുഭവപ്പെടുന്നു എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഫ്രിഡ്ജിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ അകറ്റി നല്ല രീതിയിൽ നമുക്ക് ഫ്രിഡ്ജ് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അതിനുള്ള ചില ടിപ്സും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജ് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾ ആരും നെട്ടണ്ട. ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഫ്രിഡ്ജ് നന്നായിട്ട് നല്ല ക്ലീനാക്കി എടുക്കാറ്. ഫ്രിഡ്ജ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നല്ല വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കണതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഫ്രിഡ്ജ് ഒന്ന് ഓഫാക്കി ഇടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്തിട്ട് വരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ എല്ലാ ഐറ്റംസും എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. എല്ലാം അതും എടുക്കണം. അതുപോലെ ട്രേ കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ട്രേ കാര്യങ്ങളൊന്നും നിങ്ങൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് തുടച്ച് എടുത്താലും മതി. അപ്പോൾ നല്ല ക്ലീൻ ആവാൻ വേണ്ടിയിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും പറയാണ്, സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ എല്ലാ ഐറ്റംസും മാറ്റിയിട്ടുണ്ട്. ട്രേയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഇവിടെ കഴുകാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് 2 ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ കാണിച്ചു തരാം. ഒരു ബൗളെടുക്കുക. ബൗളെടുത്തിട്ട് നമ്മുടെ ബേക്കിംഗ് സോഡ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ, ബേക്കിംഗ് സോഡ എടുക്കുക. ഒരു ലെമൺ എടുക്കുക. അതിൻ്റെ ജ്യൂസ് നന്നായി പിഴിഞ്ഞെടുത്ത് ഇതിലേക്ക് ഒരു അല്പം വാട്ടറും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഈ ഒരു ഐറ്റം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ വേറൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറൊരു ബൗളെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ വിനേഗർ, സുർക്ക ആഡ് ചെയ്യാം. അപ്പോൾ അതേ എമൗണ്ടിൽ തന്നെ വാട്ടറും കൂടെ ആഡ് ചെയ്യുക. രണ്ടും കൂടെ ഈക്വൽ എമൗണ്ട് ആയിരിക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ തുണി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തുടക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വല്ല സ്പോഞ്ചോ അതല്ല വേറെ വല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇത് തുണി ഉപയോഗിച്ചിട്ടാണ് തുടച്ചെടുക്കുന്നത്. അതിന് ശേഷം വേറൊരു ടർക്കി എടുത്തിട്ട് നല്ലൊരു വെറ്റായിട്ടുള്ള ടർക്കി എടുക്കുക കേട്ടോ. വെള്ള നനവുള്ള ഒരു ടർക്കി എടുത്തിട്ട് വീണ്ടും ഇതേ ഭാഗങ്ങളൊക്കെ ആ ഒരു ടർക്കി വെച്ചിട്ട് തുടച്ച് മാറ്റിയിട്ട് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാം. ഇനി നിങ്ങൾ ട്രേ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്ന് റിമൂവ് ചെയ്യുകയാണല്ലോ ചെയ്തത്. അതല്ല, നിങ്ങൾ അതിൽ തന്നെ വെച്ചിട്ട് നിങ്ങൾ തുടക്കുകയാണെങ്കിൽ, ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചിട്ട് തുടക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനായിട്ട് എന്താ പറയുക, വെളുക്കുന്നൊക്കെ പറയില്ലേ, നന്നായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പുൾഭാഗം തുടക്കാൻ ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ 2 ടിപ്സ് കാണിച്ചു തന്നു. അതൊരിക്കലും ഫ്രിഡ്ജിൻ്റെ ഔട്ട് സൈഡ് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് നമ്മൾ തുടക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ റിപ്പീറ്റ് അടിച്ച് തുടക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗം എന്ത് കളറാണോ ആ കളറ് മങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ട്രേയും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായി കഴുകിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ സോപ്പും പൊടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വല്ല ഷാമ്പോ അല്ലെങ്കിൽ ഡിഷ് വാഷ് അങ്ങനെ വല്ല ഐറ്റംസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മളിതെല്ലാം ഒരുക്കുന്ന ടൈമിൽ നല്ല എന്താ പറയുക, റഫായുള്ള ഐറ്റംസ് കൊണ്ട് ഉരക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഗ്ലാസ്സിനൊക്കെ സ്ക്രാച്ച് വീഴാനും എല്ലാം ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഒരു ടവൽ ഉപയോഗിച്ചിട്ട് നന്നായി നമുക്കൊന്ന് തുടച്ച് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു അല്ലേ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തതാണ് വെക്കുന്നതെങ്കിൽ അതെല്ലാം ഒരു ന്യൂസ് പേപ്പറായിട്ട് കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചധികം ദിവസമൊക്കെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമില്ലാത്ത വെജിറ്റബിൾസൊക്കെ കളഞ്ഞ് നല്ല വെജിറ്റബിൾസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
പിന്നെ നമുക്ക് ഓരോന്ന് തരം തിരിച്ചിട്ടൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഓർഡറൊക്കെ ചിലപ്പോൾ എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോക്ലേറ്റ്സ് ഒക്കെ ഇതേപോലെ ഓരോ ബോക്സിലും, അതുപോലെ കളേഴ്സും കാര്യങ്ങളൊക്കെ വേറൊരു ബോക്സിലൊക്കെ വെച്ചിട്ട് തരം തിരിച്ചിട്ടൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് അതെല്ലാം ഇതേപോലെ ഓരോ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് കാണാൻ നല്ല നീറ്റും ഉണ്ടാവും. പിന്നെ ഈ ഐറ്റംസൊക്കെ കേടുകൂടാതെ കുറേ ദിവസങ്ങൾ ഇരിക്കാനും പറ്റും. ഇനി നമുക്കുള്ളൊരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഫ്രിഡ്ജിൽ ബാഡ് സ്മെല്ല് വരണമെന്നില്ലേ. ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ അടച്ചു വെക്കാതെയും അതെല്ലാം ഉണ്ടെങ്കിൽ കുറേ അധിക ദിവസം ഫ്രിഡ്ജിൽ ഇരിക്കുകയാണെങ്കിലാണ് ഈ ബാഡ് സ്മെല്ല് വരാറ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുക. ബേക്കിംഗ് സോഡയ്ക്ക് പ്രത്യേകിച്ച് സ്മെല്ലൊന്നും ഇല്ലെങ്കിലും അത് ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുത്തിട്ട് ഒരു ഫ്രഷായിട്ട് എപ്പോഴും നിലനിർത്താൻ ഫ്രിഡ്ജിനെ സഹായിക്കും. പിന്നൊന്നുള്ളതാണ് ഈ ഒരു കിറ്റ്. ഇത് ഇങ്ങനൊരു കിറ്റ് വേണമെന്നൊന്നുമില്ല. വേറെ നെറ്റ് ടൈപ്പുള്ള വേറെ വല്ല ഐറ്റംസ് ഉണ്ടെങ്കിലും നമ്മൾ ഓറഞ്ചൊക്കെ കഴിക്കുമ്പോൾ തൊലി കളയാതെ വെക്കുക കേട്ടോ. തൊലിയൊക്കെ ഇതേപോലെയുള്ള ഒരു കിറ്റിലൊക്കെ ആക്കിയിട്ട് കിഴിയാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും ബാഡ് സ്മെല്ല് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇനി അതുമില്ലെങ്കിൽ ചെറുനാരങ്ങൊക്കെ കട്ട് ചെയ്ത് വെച്ചാലും മതി കേട്ടോ. ഇതേപോലെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജ് ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ നല്ല ഫ്രഷായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളെല്ലാം എൻ്റെ കമൻറ്റിൽ കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം. ടേക്ക് കെയർ. ബൈ.